എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കൊണ്ട് ഒരു 4 മണി പലഹാരമാണ്. അതിനുവേണ്ടി 1.5 കപ്പ് തൊലിയുള്ള ചെറുപയർ പരിപ്പ് 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കുക. നന്നായി കുതിർത്ത ശേഷം വെള്ളത്തിൽ കഴുകി ഒരു അരിപ്പയിൽ ട്രെയിൻ ചെയ്യാൻ വയ്ക്കുക. കുറച്ച് തൊലിയൊക്കെ കഴുകുമ്പോൾ പോകും, അത് സാരമില്ല. നിങ്ങൾക്ക് തൊലിയില്ലാത്ത ചെറുപയർ പരിപ്പ് വേണമെങ്കിൽ അതും ഉപയോഗിക്കാം. ഇനി ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം ഗ്യാസിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക് ഇത്രയിട്ട് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് മൂപ്പിക്കുക. കരിഞ്ഞു പോകരുത്. ഗ്യാസ് ഓഫ് ചെയ്ത് തണുത്ത ശേഷം പൊടിച്ചു വയ്ക്കുക. ഒരു മിക്സിയുടെ ജാറിൽ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുപയർ പകുതിയിട്ട് അല്പം അരച്ചിട്ട് അതിൽ നിന്ന് 2 സ്പൂൺ മാറ്റിവെക്കുക. വീണ്ടും മിക്സിയിലേക്ക് ബാക്കിയുള്ള ചെറുപയർ പരിപ്പിട്ട് 2 ഇഞ്ച് നീളത്തിലുള്ള 1 ഇഞ്ചിയുടെ കഷ്ണം, 6-7 വെളുത്തുള്ളി അല്ലി ഇത്രയും ഇട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ അരയ്ക്കരുത്, അല്പം തരിതരിപ്പായിരിക്കണം. ഇത് ഒരു വിസ്ക് ഉപയോഗിച്ച് 1 മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് വിസ്ക് ചെയ്യുമ്പോൾ പരിപ്പ് ഫ്ലഫി ആകുന്നതും നിറം വെള്ളയാകുന്നതും നിങ്ങൾക്ക് കാണാം. ഇത് എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ അകം സോഫ്റ്റ് ആകാൻ സഹായിക്കും. ഇതിലേക്ക് ഒരു മീഡിയം സവാള പൊടിയായിട്ടരിഞ്ഞത്, നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന 2 സ്പൂൺ പരിപ്പ്, 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 നുള്ളു കായപ്പൊടി, നമ്മൾ പൊടിച്ചു വെച്ച മസാലക്കൂട്ട്, 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടി ചേർത്ത് 1 സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കണം. ഇനി വറുക്കാനായി ഒരു പാത്രം ഗ്യാസിൽ വെച്ച് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ഉരുട്ടി പരിപ്പ് എണ്ണയിലിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ മൂപ്പിച്ച് വറുത്ത് കോരുക. നിങ്ങൾക്ക് ഉരുട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അല്പം അരിപ്പൊടിയോ അല്പം കോൺഫ്ലോറോ ചേർത്ത് മാവ് ഉരുട്ടാൻ പാകത്തിലാക്കാം. ചെറുപയർ നന്നായി ട്രെയിൻ ചെയ്തിട്ട് അരച്ചാൽ വെള്ളം കൂടില്ല, ഉരുളകളാക്കാനും പറ്റും. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.